നിങ്ങളിപ്പോൾ കാണുന്നതാണ് നമ്മുടെ ഏറ്റവും സുപരിചിതമായ അൻപറ ഗ്രാമം. ഈ കാണുന്നതാണ് ന്യൂ ഫാമിലി കോംപ്ലക്സ്. ഇവിടെ നമ്മുടെ CISFലെ ജവാന്മാരുടെ കുടുംബസമേതം താമസിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പഴയ ഫാമിലി കോട്ടേജ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ടെറസിലാണ്. ടെറസിലെ വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥയാണ് നമ്മളീ കാണുന്നത്. ഇതിൻ്റെ മൂടി ഒന്നും നല്ല ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലല്ല സ്ഥാപിച്ചിട്ടുള്ളത്. ഒരു ചാക്കും അതിന് പുറത്ത് കട്ടകളും എല്ലാം വെച്ച് പുറത്തു നിന്ന് ഡസ്റ്റ് വീഴാത്ത രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ആൽമരം, നമ്മുടെ കോട്ടേജിന് താഴെയുള്ള ആൽമരം. ഇതിന് നമുക്ക് വേരുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം ധാരാളമുണ്ട്. അതിനാൽ നമുക്ക് ഈ ആൽമരത്തിൻ്റെ അടുത്ത് കാണുന്ന ഈ മരം, ഇത് കഴിഞ്ഞ വർഷം ഒരുപാട് നല്ല രീതിയിൽ വളർന്നു വലുതായ ഒരു മരമാണ്. പക്ഷേ പെട്ടെന്ന് ഇതിനെന്താണ് സംഭവിച്ചതെന്ന് ഇവിടെ ആർക്കും വ്യക്തമല്ല. ഇതുണങ്ങി ഇപ്പോൾ ഇതിൽ പൂപ്പൽ പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. കാലാവസ്ഥ വളരെ ശാന്തമാണ്. നല്ല മേഘങ്ങളും വളരെ തെളിഞ്ഞ ഒരു കാലാവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല കാറ്റ് വീശുന്നുണ്ട്. പിന്നൊരു പ്രത്യേകത, നമ്മുടെ ഈ ടെറസിൻ്റെ മുകളിൽ ഒരുപാട് ഡിഷ് TV സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വീഡിയോകോൺ, അതുപോലെ എയർടെൽ, പിന്നെയും ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ എല്ലാം ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോകാം. ഇതേത് കമ്പനിയുടെയാണ്? ഇത് പേര് എഴുതിയിട്ടില്ല. അതുപോലെ തന്നെ ഇത് വീഡിയോകോണിൻ്റെയാണ്. ഇത് തുരുമ്പ് പിടിച്ച് ദാരുണാവസ്ഥയിലായ ഒരു ഡിഷ് TV ആണ്.